ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം 10 സെൻറ്റ് പ്ലോട്ടിൽ 2950 സ്ക്വയർ ഫീറ്റ് ബിൽട്ടപ്പ് ഏരിയ വരുന്ന രീതിയിലാണ് നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിസ്റ്റർ ബദറുദ്ദീൻ, ഭാര്യ ലൈല, 3 മക്കൾ. ഇവർ 5 പേർക്കും വ്യക്തമായ ഒരു കണ്ടീഷൻസും സജഷൻസും ഒക്കെ ഉണ്ടായിരുന്നു പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ വീട് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ പറ്റി. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് മാക്സിമം എയർ സർക്കുലേഷൻ, ആ വീട്ടിലേക്ക് നല്ല എയർ സർക്കുലേഷൻ വേണം, നല്ല രീതിയിൽ നാച്ചുറൽ ലൈറ്റ്സിനെ അകത്തോട്ട് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാവണം. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരൻ ബിസിനസ്സുകാരനായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ പുള്ളി കാണാൻ വരാറുണ്ട്. അപ്പം ഒരു പ്രൈവസി വേണം. അതായത് സ്ത്രീകൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർക്ക് ഒരു പ്രത്യേക എൻട്രൻസ് അല്ലെങ്കിൽ ഒരു പ്രത്യേക അവരെയും ഒരു രണ്ടും കൂടെ ഒരു ഇൻട്രാക്ഷൻ വരാത്ത രീതിയിൽ ആവണം ഡിസൈൻ ചെയ്യാൻ എന്നുള്ളതൊരു സജഷനായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഏത് റൂമിൽ നിന്നും താഴെ എല്ലാ റൂമുമായിട്ടൊരു കൺട്രോൾ വേണം. അത് ഫസ്റ്റ് ഫ്ലോർ ആയാലും ഗ്രൗണ്ട് ഫ്ലോർ ആയാലും ഒരാൾക്ക് താഴെ നിന്ന് വിളിച്ചാൽ പെട്ടെന്ന് മുകൾ ഫസ്റ്റ് ഫ്ലോറിൽ ഇരിക്കുന്ന ആൾക്ക് കേൾക്കാൻ പറ്റണം, അല്ലെങ്കിൽ അറിയാൻ പറ്റണം, ആരെങ്കിലും വന്നാൽ അറിയാൻ പറ്റണം.